ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. ലെറ്റ്സ് മീ ഷംസീറ. അപ്പോൾ ക്രിസ്മസ് ഒക്കെയാണ് വരാൻ പോകുന്നത് അല്ലേ? അപ്പോൾ നമുക്ക് ഇന്നൊരു കേക്കിൻ്റെ റെസിപ്പി നോക്കിയാലോ? ഞാനിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് നല്ലൊരു ഓറഞ്ച് ജ്യൂസൊക്കെ ഉപയോഗിച്ചിട്ട് ഓറഞ്ച് കേക്കാണ്. അപ്പോൾ നമുക്ക് ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. അതിന് മുമ്പ് എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണും ഒപ്പം നോട്ടിഫിക്കേഷൻ കിട്ടാൻ വേണ്ടി തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി ഒന്ന് എനേബിൾ ചെയ്യുക. അതുപോലെ തന്നെ എൻ്റെ വീഡിയോസ് ഇഷ്ടമായെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പിന്നെ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്കിതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. അപ്പോൾ ഇനി നമുക്ക് ഓറഞ്ച് കേക്ക് ഉണ്ടാക്കാൻ തുടങ്ങാം. അതിനുവേണ്ടി ആദ്യം കേക്കിന് വേണ്ടി ഡ്രൈ ഇൻഗ്രീഡിയൻസ് എല്ലാം മിക്സ് ചെയ്ത് വെക്കണം. അപ്പോൾ ഞാനിവിടെ 1.5 കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. ഇത് 250 ഗ്രാമാണ് വരുന്നത്. ഇതിൽ കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ബേക്കിംഗ് സോഡ 1/4 ടീസ്പൂൺ, ബേക്കിംഗ് പൗഡർ 1/2 ടീസ്പൂൺ. ഇനി ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം ഇത് 2 പ്രാവശ്യം ഒന്ന് സീവ് ചെയ്തെടുക്കണം. സീവ് ചെയ്തെടുത്താൽ മാത്രമേ പിന്നെ ഈ മൈദപ്പൊടിൻ്റെ എല്ലാ ഭാഗത്തേക്കും നമ്മൾ ആഡ് ചെയ്തിട്ടുള്ള ഉപ്പും പിന്നെ ബേക്കിംഗ് സോഡയും ബേക്കിംഗ് പൗഡറൊക്കെ എത്തുള്ളൂ. പിന്നെ അത് മാത്രമല്ല, ഇതിലെന്തെങ്കിലും ഇമ്പ്യൂരിറ്റീസ് ഒക്കെ ഉണ്ടെങ്കിൽ അത് മാറി കിട്ടുകയും ചെയ്യും. അതിനാണ് ഇങ്ങനെ സീവ് ചെയ്തെടുക്കുന്നത്. 2 പ്രാവശ്യം സീവ് ചെയ്തെടുത്താൽ നല്ലതായിരിക്കും. ഓക്കെ, ഇതിപ്പോൾ 2 തവണ ഞാൻ സീവ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിവിടെ മാറ്റി വെക്കാം. ഞാനിവിടെ മറ്റൊരു ബൗൾ എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 3 മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കാം. മുട്ടയുടെ മഞ്ഞയും വെള്ളയൊന്നും വേർതിരിക്കേണ്ട ആവശ്യമില്ല. ഇത് അതുപോലെ തന്നെ ഒഴിച്ചാൽ മതി. ഓക്കെ, അപ്പം 3 മുട്ടയും പൊട്ടിച്ചൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൽ കാര്യം ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ, നമ്മൾ ഈ കേക്കിനൊക്കെ വേണ്ടി എടുക്കുന്ന മുട്ട എന്ന് പറയുന്നത് എപ്പോഴും പിന്നെ റൂം ടെമ്പറേച്ചറിലിരിക്കുന്ന മുട്ടയായിരിക്കണം. അല്ലെങ്കിൽ എന്ന് വെച്ചാൽ ഫ്രിഡ്ജിൽ കിടക്കുകയാണെങ്കിൽ 1 മണിക്കൂർ മുമ്പൊക്കെ എടുത്ത് പുറത്ത് വെച്ച് റൂം ടെമ്പറേച്ചറിലോട്ടേക്ക് വന്നതിന് ശേഷം യൂസ് ചെയ്താൽ മതി. അപ്പോൾ 3 മുട്ടയായി. പിന്നെ പഞ്ചസാര ഞാൻ 1 കപ്പ് പഞ്ചസാരയാണ് എടുത്തിട്ടുള്ളത്. അതുകൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മൾ സാധാരണ കേക്കിനൊക്കെ ചെയ്യുന്ന പോലെ തന്നെ ബീറ്റ് ചെയ്തെടുക്കാം. അത് ലോല് പിന്നെ കുറച്ച് സ്പീഡ് കൂട്ടിയിട്ട് അടിച്ചെടുക്കാം. അപ്പോൾ ഇത്രയും മതി. പഞ്ചസാരയൊക്കെ നന്നായിട്ട് അലിഞ്ഞു വന്നിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെ ചേർത്ത് കൊടുക്കാം. 1/2 ടീസ്പൂൺ വാനില എസൻസ് ആഡ് ചെയ്യുന്നുണ്ട്. 1/4 കപ്പ് ഓറഞ്ച് ജ്യൂസ്. ഇത് ഓറഞ്ച് ജ്യൂസ് പഞ്ചസാര ഒന്നും ഇല്ലാതെ പ്യുവറായിട്ട് എടുത്തിട്ടുള്ള ജ്യൂസാണ്. അതും കൂടി ഒഴിച്ചു കൊടുക്കുക. 1/4 കപ്പാണ്. 1/4 കപ്പ് പാല്. പശുമ്പാലാണ്. ലൈറ്റ് ചൂടുള്ള പാലാണെങ്കിൽ നല്ലത്, അല്ലെങ്കിൽ കുഴപ്പമില്ല. പക്ഷെ കൂടുതൽ തണുത്ത പാല് ആഡ് ചെയ്യാതിരിക്കലാണ് നല്ലത്. ഇനി 1/4 കപ്പ് വെജിറ്റബിൾ ഓയിൽ. ഏത് ഓയിലായാലും കുഴപ്പമില്ല. ഞാനിപ്പോൾ സൺഫ്ലവർ ഓയിലാണ് ഉപയോഗിച്ചത്. ഇനി 1 ടീസ്പൂൺ ഓറഞ്ചിൻ്റെ തൊലിയില്ലേ, അത് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുള്ളതാണ്. അപ്പോൾ അത് 1 ടീസ്പൂണാണ്. അതും കൂടി ഇട്ട് കൊടുക്കാം. ഓക്കെ, ഇനി ഇതെല്ലാം കൂടി ഒന്ന് ചെറുതായിട്ട്, ഒരുപാടൊന്നും ബീറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. ഒന്ന് ജസ്റ്റ് ബീറ്റ് ചെയ്തെടുക്കാം. ഓക്കെ, ഇത്രയും മതി. ഓക്കെ, ഇപ്പോൾ ഇതൊക്കെ മിക്സായി വന്നിട്ടുണ്ട്. ഇനി ഞാൻ ഇതിലേക്കൊരു ഡ്രോപ്പ് പിന്നെ കളർ ആഡ് ചെയ്യാൻ പോവാണ്. അപ്പോൾ സൺസെറ്റ് ഓറഞ്ച് ആഡ് ചെയ്യുന്നത്. ഇത് ഷെഫ് മാസ്റ്ററിൻ്റെ പിന്നെ സൺസെറ്റ് ഓറഞ്ചാണ്. അപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ ആഡ് ചെയ്താൽ മതി. ഞാൻ പിന്നെ ഓറഞ്ചിൻ്റെ അല്ലേന്ന് വിചാരിച്ചിട്ട് 1 ഡ്രോപ്പേ ആഡ് ചെയ്യുന്നുള്ളൂ. ഞാൻ നോക്കട്ടെ ആദ്യം 1 ഡ്രോപ്പ് ആഡ് ചെയ്തിട്ട് എന്താ കളർ എന്നുള്ളത്. കാരണം ഇത് അത്ര ചെറിയ ഭാഗമേ വേണ്ടു, പെട്ടെന്ന് നല്ല കളർ കിട്ടുന്നതിന്. ഇതൊന്ന് ബീറ്റ് ചെയ്തെടുത്താൽ. ഇതിപ്പോൾ ഈ ഒരു കളറിൽ നമ്മൾ ചെയ്യുകയാണെങ്കിൽ കുറച്ചും കൂടി ലൈറ്റായി പോവും. അപ്പോൾ 1 ഡ്രോപ്പും കൂടി ഒഴിച്ച് കഴിഞ്ഞാൽ നമുക്ക് ബേക്ക് ചെയ്തെടുക്കുന്ന സമയത്ത് ഈ കളറായിട്ട് മാറും. അപ്പോൾ 1 ഡ്രോപ്പും കൂടി ഒഴിച്ച് കൊടുക്കാം. ഞാൻ പൊതുവേ കളറൊന്നും ചൂസ് ചെയ്യാറില്ല, പക്ഷേ എൻ്റെ ഫ്രണ്ട്സിന് വേണ്ടിയാണ് ഇത് കൊണ്ടുപോകാൻ പോകുന്നത്. അപ്പോൾ എന്ന് വെച്ചാൽ ഒരു നല്ല ഭംഗിയിലൊക്കെ കൊടുക്കണ്ടേ, അതുകൊണ്ടാണ്. അപ്പോൾ ഞാൻ ഇതിനൊന്ന് ബീറ്റ് ചെയ്തെടുക്കട്ടെ. ഓക്കെ, ഇത്ര മതി. ഇനി നമ്മുടെ ബീറ്ററിൻ്റെ ആവശ്യം കഴിഞ്ഞ് ഇതിവിടെ മാറ്റി വെക്കാണ്. ഇനി ഞാൻ ഇതിലോട്ടേക്ക് ഡ്രൈ ഇൻഗ്രീഡിയൻസ് ഒക്കെ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയാം, കേക്ക് ഉണ്ടാക്കുന്ന സമയത്ത് ഡ്രൈ ഇൻഗ്രീഡിയൻസ് ഒരുമിച്ച് ആഡ് ചെയ്യാൻ പാടില്ല. ഇതുപോലെ കുറച്ച് കുറച്ചായിട്ട് ആഡ് ചെയ്തിട്ട് ഫോൾഡ് ചെയ്തെടുക്കാനേ പാടുള്ളൂ. ഞാനിപ്പോൾ ഈ മൈദപ്പൊടിയിൽ ഇപ്പം ആഡ് ചെയ്തിട്ടുള്ളത് ഉപ്പ്, പിന്നെ ബേക്കിംഗ് പൗഡർ, ബേക്കിംഗ് സോഡ, ഇതൊക്കെയാണ്. അതുകൊണ്ട് തന്നെ പ്രത്യേകിച്ച് ഒന്നും ആഡ് ചെയ്യേണ്ട ആവശ്യമില്ല. നമുക്കിതെല്ലാം കൂടി ഒന്ന് കട്ടയില്ലാതെ മിക്സ് ചെയ്തെടുത്താൽ മാത്രം മതി. അപ്പോൾ ഓവണൊക്കെ ഏകദേശം റെഡിയായി. ഞാൻ പ്രീ ഹീറ്റ് ചെയ്യാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ ഓരോ ബാച്ച് ഇട്ടിട്ട് നമ്മൾ കട്ടയില്ലാതെ നന്നായിട്ട് ഇളക്കി എടുത്തതിന് ശേഷം യോജിച്ച് വന്നതിന് ശേഷം മാത്രമേ അടുത്ത ബാച്ച് മൈദപ്പൊടി ഇടാൻ പാടുള്ളൂ. ഒരുമിച്ചിട്ടിട്ട് ഇളക്കുകയാണെങ്കിൽ മിക്സായി കിട്ടൂല എന്നല്ല, പക്ഷേ കുറച്ചും കൂടി പണിയെടുക്കേണ്ടി വരും. ഇപ്പം ലാസ്റ്റ് ഭാഗം കൂടി ഇട്ട് മൈദപ്പൊടി. അപ്പോൾ ആ സമയത്ത് ക്യാമറ ഒന്ന് ഓഫായി പോയി, അതാണ്. അപ്പോൾ ഇനി ഇത് ഫുള്ളായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കട്ടെ. ഓക്കെ, ഇതിപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തു. പിന്നെ മൈദൻ്റെ കട്ടകളോ അങ്ങനെ ഒന്നുമില്ല, നല്ല പെർഫെക്റ്റ് ആയിട്ടുണ്ട്. ഇനി
പിന്നെ ഞാൻ കേക്കിൻ്റെ ടിന്നൊന്ന് റെഡിയാക്കട്ടെ. ഞാനിപ്പോൾ ഇവിടെ 7 ഇഞ്ചിൻ്റെ കേക്ക് ടിന്നാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതൊന്ന് ഓയിലൊന്ന് ജസ്റ്റ് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഓയിൽ എന്തുകൊണ്ടാണ് സ്പ്രെഡ് ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മളതിൻ്റെ മുകളിൽ ബട്ടർ പേപ്പർ വെക്കും, അതുകൊണ്ടാണ് ഓയിൽ സ്പ്രെഡ് ചെയ്തത്. കാരണം ഈ കേക്കിൻ്റെ മുകളിലേക്കൊന്നും ഓയിലിൻ്റെ ഒരു ഭാഗവും വരില്ല. അതുകൊണ്ട് എന്തായാലും ബട്ടറൊന്നും തേക്കേണ്ട ആവശ്യമില്ല. ഓയിലായി കഴിഞ്ഞാൽ ഇത് ഇവിടെ ബട്ടർ പേപ്പർ അവിടെ പിടിച്ചിരുന്നോളൂ. നമ്മൾ സാധാരണ എന്ന് വെച്ചാൽ ഈ ഒരു ട്രേ അല്ല, നോൺ സ്റ്റിക്കിൻ്റെ ട്രേ ആണെങ്കിൽ ബട്ടർ തേച്ച് കൊടുക്കാറാണ് പതിവ്. പക്ഷേ ഇതിന് അതിൻ്റെ ആവശ്യമില്ല. ഇതിൽ ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഓയിൽ ഗ്രീസ് ചെയ്യുന്നത് ഇതാ ഈ ബട്ടർ പേപ്പർ ഇവിടെ പിടിച്ചിരിക്കാൻ വേണ്ടി മാത്രമാണ്. അല്ലാതെ കേക്കിലേക്കൊന്നും ഇതിൻ്റെ ഒരു ടേസ്റ്റും വരില്ല. ഓക്കെ, അപ്പോൾ നമ്മുടെ കേക്ക് ടിന്നൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഞാൻ ഈ ബാറ്റർ ഇതിലോട്ടൊക്കെ ഒഴിച്ചു കൊടുക്കുകയാണ്. ഓക്കെ, മുഴുവൻ ബാറ്റർ ഇതിലോട്ടൊക്കെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് 2 പ്രാവശ്യം ടാപ്പ് ചെയ്തെടുക്കണം. എയർ ബബിൾസ് ഒക്കെ ഉണ്ടെങ്കിൽ പോകാൻ വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇത് ബബിൾസ് ഇങ്ങനെ പൊട്ടുന്നതാണല്ലേ, അപ്പോൾ എയർ ബബിൾസ് ഒക്കെ ഇങ്ങനെ പോയി കിട്ടും. ഓക്കെ, ഇനി ഇത് 45 മിനിറ്റ് 180 ഡിഗ്രിയിൽ പ്രീ ഹീറ്റ് ചെയ്ത് വെച്ചിട്ട് ഓവനിൽ വെച്ചിട്ട് 45 മിനിറ്റ്സ് ബേക്ക് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ കേക്ക് ബേക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. 45 മിനിറ്റ്സ് ആണ് ബേക്ക് ചെയ്തെടുത്തത്. ഇനി കുറച്ചൊന്ന് ചൂടാറിയതിന് ശേഷം കട്ട് ചെയ്തെടുക്കാം. അതിനു മുമ്പ് ഈ റാക്കിൻ്റെ മുകളിലോട്ടേക്ക് വെച്ച് കൊടുക്കാം. കാരണം ഈ മുകളിൽ ഇങ്ങനെ പൊന്തി കിടക്കുന്നുണ്ടല്ലോ, അപ്പോൾ ഇതിലോട്ടേക്ക് മാറ്റി വെക്കാം. അപ്പോൾ കുറച്ച് കഴിയുമ്പോൾ ചൂടാറി വരും. ഓക്കെ, ഇപ്പോൾ കേക്ക് നന്നായിട്ട് തണുത്ത് വന്നിട്ടുണ്ട്. ഇതൊന്ന് കട്ട് ചെയ്തെടുക്കാം. മുകളിലത്തെ ഇതേപോലത്തെ ഡോമായിട്ടുള്ള പീസ് കട്ട് ചെയ്ത് കളയാം. ഇതിപ്പോൾ 3 ലെയറായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിവിടെ മാറ്റി വെക്കാം. എന്നിട്ട് ഇതിനു വേണ്ട ഫ്രോസ്റ്റിങ് തയ്യാറാക്കാം. അപ്പോൾ ഇനി നമുക്ക് ഫ്രോസ്റ്റിങ് തയ്യാറാക്കാം. അതിനുവേണ്ടി ഞാൻ ഫിയോണൻ്റെ ക്രീമാണ് എടുത്തിട്ടുള്ളത്. ഫിയോണൻ്റെ ക്രീം അല്ല റിച്ച് ആയാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇത് ഏകദേശം ഒരു 1.5 കപ്പോളം ഇതിലോട്ടൊക്കെ ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് ബീറ്റർ ഒഴിച്ചിട്ട് നന്നായിട്ട് ബീറ്റ് ചെയ്തെടുക്കാം. ഓക്കെ, ഇതിപ്പോൾ കുറച്ചുകൂടി നല്ല തിക്കായി, കുറച്ചുകൂടെ ഒന്ന് തിക്കാക്കി എടുക്കാം. ഓക്കെ, ഇത്രയും മതി. ഓക്കെ, അപ്പോൾ ഫ്രോസ്റ്റിങ്ങിന് വേണ്ട വിപ്പിംഗ് ക്രീം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിവിടെ മാറ്റി വെച്ചിട്ട് ഷുഗർ സിറപ്പ് തയ്യാറാക്കി എടുക്കാം. നമ്മൾ സാധാരണ എല്ലാ കേക്കിനും ഷുഗർ സിറപ്പാണ് ഒഴിക്കാറ്. പക്ഷേ ഈ ഒരു ഓറഞ്ച് കേക്കിന് എന്ന് പറഞ്ഞാൽ ഓറഞ്ച് ഷുഗർ സിറപ്പാണ് ഉണ്ടാക്കാറ്. അതുകൊണ്ട് ഓറഞ്ചിൻ്റെ ജ്യൂസ് എടുക്കുന്നുണ്ട്. അപ്പോൾ അതിലേക്ക് നമുക്ക് പൊടിച്ച പഞ്ചസാരയും കൂടി ചേർത്തിട്ട് അലിയിച്ചെടുക്കാം. അപ്പോൾ 1/4 കപ്പ് ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ നോക്കിയിട്ട് മാത്രം ആഡ് ചെയ്താൽ മതി. ആദ്യം പകുതി ആഡ് ചെയ്ത് കൊടുക്കുക. കാരണം വെച്ചാൽ ഇതിൽ ഓൾറെഡി ഈ ഓറഞ്ചിൽ കുറച്ച് മധുരം ഉള്ളതാണ്. ഇതിൽ മധുരം കൂടുതലാക്കി കഴിഞ്ഞാൽ നമ്മൾ കേക്ക് വേണമെങ്കിൽ സോഫ്റ്റ് ആയി പോകും. അപ്പോൾ നോക്കിയിട്ട് മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി. ഓക്കെ, പഞ്ചസാരയൊക്കെ ഇപ്പോൾ നന്നായിട്ട് അലിഞ്ഞിട്ടുണ്ട്. ഇനി ഇതൊന്ന് ടേസ്റ്റ് നോക്കട്ടെ. ഓക്കെ, കുറച്ചും കൂടെ ഇട്ട് കൊടുക്കാം. ഞാൻ ഈ കേക്കിലെടുത്തിട്ടുള്ള ഓറഞ്ച് ജ്യൂസിലൊന്നും വെള്ളം ചേർക്കാതെ പ്യുവറായിട്ടുള്ള ഓറഞ്ച് ജ്യൂസ് എടുത്തിട്ടുള്ളത്. അങ്ങനെ തന്നെ എടുക്കണം. വെള്ളം ചേർത്തതിന് പിന്നെ അതിൻ്റെ ടേസ്റ്റൊക്കെ മാറിപ്പോവും. ഓക്കെ, അപ്പം നമ്മുടെ ഷുഗർ സിറപ്പും കൂടി റെഡിയായി. ഇനി അസംബിൾ ചെയ്തെടുക്കാം. അപ്പോൾ ഇനി നമുക്കിത് അസംബിൾ ചെയ്തെടുക്കാം. അതുകൊണ്ട് ആദ്യം ഒരു കേക്ക് ബേസും വെച്ച് കൊടുക്കാം. അതിൻ്റെ മുകളിൽ കുറച്ച് ഫ്രോസ്റ്റിങ്. ഏറ്റവും താഴെ കേക്കിൻ്റെ ഏറ്റവും അടിഭാഗമാണ് വെച്ച് കൊടുക്കേണ്ടത്. അപ്പോൾ അത് വെച്ച് കൊടുക്കാം. ഇനി ഇതുപോലെ ബട്ടർ പേപ്പർ ചുറ്റും വെച്ച് കൊടുക്കാം. എന്നാൽ പിന്നെ നമുക്ക് ലാസ്റ്റ് ആ ബട്ടർ പേപ്പർ അങ്ങോട്ട് എടുത്താൽ മതി. ഓക്കെ, ഒരു കഷ്ണം ഇവിടെയും കൂടെ വെച്ച് കൊടുക്കാം. ഇങ്ങനെ ചെയ്താലെന്ന് പറഞ്ഞാൽ നല്ല നീറ്റായിട്ട് നമ്മളെ കേക്ക് ബേസൊക്കെ ഉണ്ടാവും ഫ്രോസ്റ്റിങ് കഴിയുമ്പോൾ. അപ്പോൾ ഇനി ഇതിൻ്റെ മുകളിൽ സാധാരണ ചെയ്യുന്ന പോലെ തന്നെ ഷുഗർ സിറപ്പ്, ഇവിടെ ഓറഞ്ച് സിറപ്പ്. ശരിക്കും ഇതിന് പിന്നെ ബ്രഷൊക്കെ വേണം. പിന്നെ ഞാനിതങ്ങനെ കേക്ക് ഒരുപാട് ചെയ്യാത്തതുകൊണ്ട് ബ്രഷൊന്നും വാങ്ങിച്ചിട്ടില്ല. ഓരോരോ സാധനങ്ങളായിട്ട് വാങ്ങി വരുന്നേ ഉള്ളൂ. അതുകൊണ്ട് തൽക്കാലം നമുക്കിതേപോലെ ഒരു സ്പൂൺ വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്യാം. കുറച്ച് നന്നായിട്ട് തന്നെ, അങ്ങനെ ഒത്തിരി അല്ല, ഇതേപോലെ സ്പൂൺ കൊണ്ട് നന്നായിട്ടൊന്ന് ഒഴിച്ചു കൊടുക്കണം. അല്ലെങ്കിൽ പിന്നെ കേക്ക് അത്ര സോക്കായിട്ട് വരില്ല.
കൂടുതലായി പോകാനും പാടില്ല. കൂടുതലായി പോയി കഴിഞ്ഞാൽ പിന്നെ കേക്ക് ഇങ്ങനെ എടുക്കുമ്പോൾ എന്ന് പറഞ്ഞാൽ ഫുള്ള് അലിഞ്ഞ പോലെയാകും. അപ്പോൾ എല്ലാ ഭാഗത്തും ഇതേപോലെ ചെയ്ത് കൊടുത്താൽ മതി. ഓക്കെ, ഇപ്പം എല്ലാ ഭാഗത്തും ആയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിൽ ഫ്രോസ്റ്റിങ്. ഓക്കെ, അപ്പോൾ ഒരു ലെയറായി. ഇനി രണ്ടാമത്തെ ലെയർ എന്ന് പറയുന്നത് ഈ കേക്കിൻ്റെ സെൻറ്റർ പോർഷനാണ്. അപ്പോൾ അതുപോലെ തന്നെ വെച്ച് കൊടുക്കാം. ഇനി മൂന്നാമത്തെ ലെയർ, അതായത് കേക്കിൻ്റെ ഏറ്റവും മുകൾ ഭാഗം. അപ്പോൾ ഞാനതൊന്ന് പിന്നെ സൈഡൊക്കെ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. മുകൾ ഭാഗത്തൊക്കെ കട്ട് ചെയ്തിട്ട് എടുത്തിരുന്നു. അപ്പം നേരെ ഓപ്പോസിറ്റ്, അതായത് ഈ ഭാഗത്താണ് മുകൾ ഭാഗം വരുന്നത്. അപ്പം തിരിച്ചു വെക്കുക. അപ്പം മൂന്നാമത്തെ ലെയറും ഓറഞ്ച് സിറപ്പൊക്കെ ചെയ്ത് വെച്ചു. ഇനി മൊത്തത്തിൽ ഫ്രോസ്റ്റിങ് ചെയ്യാം. ഞാനിതൊന്ന് പിന്നെ റഫ് കോട്ടിങ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതൊരു അരമണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചെടുക്കുക. അതിന് ശേഷം ശരിക്കുള്ള കോട്ടിങ് കൊടുക്കുക. കാരണം ഞാൻ ഇത് അത്ര എക്സ്പീരിയൻസ്ഡ് അല്ല, കാരണം പഠിച്ചപ്പാടായതുകൊണ്ടെന്ന് പറഞ്ഞാൽ കുറച്ചൊക്കെ മിസ്റ്റേക്സ് ഒക്കെ ഉണ്ടാവും. അതുകൊണ്ട് പിന്നെ പെട്ടെന്ന് തന്നെ അങ്ങ് ഫ്രോസ്റ്റിങ് ഫുള്ളാക്കണ്ടെന്ന് വിചാരിച്ചു. അപ്പോൾ ഈ രീതിയിൽ ചെയ്യുമ്പോൾ എന്ന് പറഞ്ഞാൽ കുറച്ചും കൂടി എളുപ്പമായിരിക്കും. അപ്പം ഞാൻ ഇത് കൊണ്ടുപോയിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ട് അരമണിക്കൂർ തണുപ്പിച്ചെടുക്കട്ടെ. അതിനുശേഷം ബാക്കിയുള്ള പണിയെടുക്കാം. ഇപ്പം അരമണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ചിട്ട് എടുത്തു. കുറേ ഭാഗം സെറ്റായിട്ടുണ്ട്. പിന്നെ ഒന്നുകൂടി ഇതിൻ്റെ മുകളിൽ നല്ല നീറ്റാക്കി കൊടുക്കാം. ഇനി സൈഡിൽ കുറച്ച് സ്ഥലത്തൊക്കെ കോട്ടിങ് ഇല്ലാണ്ടുണ്ട്. അപ്പോൾ അവിടെയൊക്കെ ഫിനിഷ് ചെയ്ത് കൊടുക്കാൻ വെച്ചിട്ട് ഒരുപാട് സമയത്തെ പരിശ്രമത്തിനൊടുവിൽ ഇതുപോലെ ഒന്നായി കിട്ടിയിട്ടുണ്ട്. ഇനി ബട്ടർ പേപ്പർ ഞാൻ ഒന്ന് മാറ്റട്ടെ. ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നവർക്ക് ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല കേട്ടാ, നമ്മളെപ്പോലെ ബിഗിനേഴ്സിനാണ് ബുദ്ധിമുട്ട്. ഇപ്പം കേക്കിൻ്റെ ഫ്രോസ്റ്റിംഗ് ഒക്കെ കഴിഞ്ഞു. ഇനി ഇത് തണുക്കാൻ വേണ്ടി ഒരു 10 മിനിറ്റ് ഫ്രിഡ്ജിലോട്ടേക്ക് മാറ്റാം. അപ്പോൾ ഈ സമയം കൊണ്ട് നമുക്ക് ഇതിൻ്റെ മുകളിൽ സ്പ്രെഡ് ചെയ്യാൻ വേണ്ടിയുള്ള ഒരു ജെല്ല് ഉണ്ടാക്കണം. ഓറഞ്ച് ഉപയോഗിച്ചിട്ട് ജെല്ല് ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ ഓറഞ്ച് ജെല്ല് തയ്യാറാക്കാൻ വേണ്ടി നമുക്ക് ഇവിടെ ഒരു പാൻ അടുപ്പത്ത് വെച്ച് ഗ്യാസ് ഓൺ ചെയ്ത് കൊടുക്കാം. ഇനി പാനിലേക്ക് 1/2 കപ്പ് ഓറഞ്ച് ജ്യൂസ് ഒഴിച്ചു കൊടുക്കാം. ഓറഞ്ച് ജ്യൂസിൻ്റെ കൂടെ തന്നെ 1 ടേബിൾ സ്പൂൺ കോൺഫ്ലോർ ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. കാരണം കട്ടയൊന്നും കെട്ടാതിരിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്. ശരിക്കും ഇപ്പോൾ ഈ ഓറഞ്ച് ജെല്ലൊക്കെ നമുക്ക് റെഡിമെയ്ഡായിട്ട് വാങ്ങിക്കാൻ കിട്ടും. പിന്നെ നമ്മൾ കഴിയുന്നതും വീട്ടിൽ നിന്ന് തന്നെ ഉണ്ടാക്കാൻ വിചാരിച്ചിട്ട് ഞാൻ ഉണ്ടാക്കുന്നതാണ്. ഇതിപ്പോൾ നന്നായിട്ട് യോജിച്ച് വന്നിട്ടുണ്ട്. ഇതിലേക്ക് 1/4 കപ്പ് പൊടിച്ച പഞ്ചസാരയും കൂടി ആഡ് ചെയ്യാണ്. ഇനി ഇതിൻ്റെ കൂടെ കോൺ സിറപ്പ് ആഡ് ചെയ്ത് കൊടുക്കുക. 1 ടേബിൾ സ്പൂൺ കോൺ സിറപ്പാണ് ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഇതൊക്കെ നന്നായിട്ട് യോജിച്ച് വന്നു. ഇനി നമുക്ക് ഓറഞ്ച് ഫുഡ് കളറും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. ആദ്യം 1 ഡ്രോപ്പ് ഞാൻ ഇട്ടിച്ചു കൊടുക്കാം. ഈ ഒരു ഷെഫ് മാസ്റ്ററിൻ്റെതാകുമ്പോൾ എന്ന് വെച്ചാൽ നമുക്ക് കുറച്ച് മാത്രമേ വേണ്ടൂ, നല്ല കളറൊക്കെ കിട്ടൂ. ഞാൻ ജെൽ കളർ വാങ്ങിക്കുമ്പോൾ എപ്പോഴും ഇതേ വാങ്ങിക്കാറുണ്ട്. ഓക്കെ, ഇതിപ്പോൾ റെഡി ആയിട്ടുണ്ട്. നമുക്ക് തീ ഓഫ് ചെയ്തിട്ട് ഇവിടെ മാറ്റി വെക്കാം. ഈ ചൂടോട് കൂടി ഒഴിച്ചു കൊടുക്കാൻ പറ്റില്ലല്ലോ, കുറച്ചൊന്ന് ചൂടാറട്ടെ. ഇനി നമുക്ക് കേക്ക് ഡെക്കറേഷൻ ചെയ്യാൻ വേണ്ടി ഫ്രോസ്റ്റിംഗ് ഞാൻ എടുത്തിട്ടുണ്ട്. ഇതിൽ നിന്ന് കുറച്ച് ഇങ്ങോട്ട് മാറ്റി വെച്ചിട്ട് ഓറഞ്ച് ഫുഡ് കളർ ആഡ് ചെയ്ത് കൊടുക്കാം.
സ്പാറ്റില വെച്ചിട്ട് തന്നെ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്താൽ മതി. അപ്പോൾ മാസി പറയുന്നത് വെച്ചാൽ ഈ ഒരു രീതിയിൽ ചെയ്യാന്നാ പറയുന്നത്. ഇതിനുവേണ്ടി ഞാനൊരു നോസിൽ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് N10 ആണ്. എന്നിട്ട് അത് പൈപ്പിംഗ് ബാഗിലോട്ടൊക്കെ ഇട്ടിട്ട് എന്നിട്ട് ഇതുപോലെയുള്ള ഒരു ഗ്ലാസ്സിലോട്ടൊക്കെ ഇറക്കി വെച്ച് കൊടുക്കാം. ഞാൻ 2 പൈപ്പിംഗ് ബാഗിൽ 2 കളറാക്കിയിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. പക്ഷേ ആദ്യം പറഞ്ഞ് ഈ ഒരു രീതിയിൽ ചെയ്യും. ഓക്കെ, ഇനി ആ ജെല്ല് തുടക്കാൻ. ഓക്കെ, അപ്പോൾ നമ്മുടെ കേക്കിൻ്റെ പണികളെല്ലാം കഴിഞ്ഞ് ഇതാ സൈഡിലൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് നന്നായിട്ടില്ല എന്ന് എനിക്കറിയാം, എന്നാലും കുഴപ്പമില്ലല്ലോ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്ന ഇഷ്ടമെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പിന്നെ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ എൻ്റെ ചാനലിൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണും ഒപ്പം നോട്ടിഫിക്കേഷൻ കിട്ടാൻ വേണ്ടി തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി ഒന്ന് എനേബിൾ ചെയ്യുക. അപ്പോൾ വീണ്ടും കാണുന്നവരെ ബൈ ബൈ. താങ്ക് യു ഫോർ വാച്ചിങ്.